സോ കാർത്തിക്, എങ്ങനെ പോകുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് സെഷൻ കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങൾ? കുഴപ്പമില്ലായിരുന്നു. യുനോ, മോസ്റ്റ്ലി ഒരു മെക്കാനിക്കൽ ലൈഫ്, അപ്സ് ആൻഡ് ഡൗൺസ്. ബട്ട് ഒന്നും അങ്ങോട്ട് മറക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈയിടെയായിട്ട് സിഗരറ്റ് വലിക്കാനുള്ള ടെംപ്റ്റേഷൻ ഭയങ്കര കൂടുതലാണ്. ആരെങ്കിലും സ്മോക്ക് ചെയ്യുന്ന കാണുകയോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആൻസൈറ്റി വല്ലാതെ കൂടിയിട്ട് സിഗരറ്റ് വലിക്കാനുള്ള ഭയങ്കര ടെംപ്റ്റേഷനാണ്. മുമ്പ് വലിക്കുമായിരുന്നല്ലോ അല്ലേ? ആ യെസ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു കോളേജ് ടൈമിലൊക്കെ. ബട്ട് ആഫ്റ്റർ മാരേജ് ഞാൻ കംപ്ലീറ്റ്ലി വിട്ടതായിരുന്നു. ബട്ട് ഇപ്പോൾ തന്നെ കാർ പാർക്കിങ്ങിൽ ഫ്രണ്ട്സ് സ്മോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തൊട്ട് ആൻസൈറ്റി വല്ലാതെ കൂടി. അപ്പോൾ ഒരു ആശ്വാസമൊക്കെ തോന്നി. ബട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ആങ്സൈറ്റി എന്ന് പറയുന്നത് ഫ്യൂച്ചറിനെ കുറിച്ചുള്ള പേടി എന്ന് ഉണ്ടാവുന്നതാണ്. ഇതുവരെ നടന്നിട്ടില്ലാതെ, ഇനി നടക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലാതെ എന്തോ ഒരു കാര്യത്തിനാണ് നമ്മൾ ആങ്ഷ്യസ് ആവുന്നത്. ആങ്സൈറ്റി കംപ്ലീറ്റ്ലി ഒഴിവാക്കാനൊന്നും പറ്റില്ല. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഈ ആങ്ഷ്യസ് ആവുന്ന സിറ്റുവേഷന് അതിൻ്റെ റീസൺ ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. നമ്മൾ നമ്മളോട് തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക, എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ആങ്ഷ്യസ് ആയത്? ആ റീസൺ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ കൺട്രോളിലുള്ള കാര്യമാണെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. സോ അതിനെ ഒരു ആക്ഷനിലോട്ട് കൺവേർട്ട് ചെയ്യുക. കൺട്രോളിൽ ഇല്ലാത്ത കാര്യമാണെങ്കിൽ ആ റിയാലിറ്റിയെ അക്സെപ്റ്റ് ചെയ്യുക. ഇനി സിഗരറ്റ് വലിക്കാനുള്ള ടെംപ്റ്റേഷൻ, ഇറ്റ്സ് ട്രൂ, യു ഫീൽ റിലാക്സ്ഡ് വെൻ യു സ്മോക്ക്. പക്ഷെ എങ്ങനെയാണ് ഈ സ്മോക്കിംഗ് ഈ സ്ട്രെസ്സിനെയും ആങ്സൈറ്റിനെയും കുറയ്ക്കുന്നത്? നിക്കോട്ടിൻ ഹാസ് എ മേജർ റോൾ ഇൻ ദാറ്റ് ആൻഡ് ഇറ്റ് ഈസ് ഹാംഫുൾ. പക്ഷെ അത് കൂടാതെ വേറൊരു ഫാക്ടും കൂടിയുണ്ട്. വെൻ യു സ്മോക്ക് യു ആർ ആക്ച്വലി ഡൂയിങ് എ ബ്രീതിങ് എക്സസൈസ്. സോ അത് ആങ്സൈറ്റി കുറയ്ക്കും. നിക്കോട്ടിൻ ഹാംഫുൾ ആണെന്ന് കാർത്തിങ്ങിൽ തന്നെ അറിയാവുന്ന സ്ഥിതിക്ക് ഇനി ഇത്തരം സിറ്റുവേഷനിൽ ആ ബ്രീതിങ് എക്സസൈസ് ഒന്ന് ചെയ്ത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, സി കാർത്തിക്, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന പോലെ മറ്റാർക്കും നമ്മളെ സ്നേഹിക്കാൻ പറ്റില്ല. ഈ സ്നേഹിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും സ്നേഹിക്കണം.